ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് കണ്ടുവച്ചിരുന്നൊരു വീഡിയോ ആണ്. ഇതെനിക്ക് ട്രൈ ചെയ്യണം, പക്ഷേ ഇന്നാണ് അവസരം കിട്ടിയത്. ഒരു സിമ്പിൾ ചിക്കൻ ഫ്രൈ. മെയിൻ താരം നമ്മുടെ ഈ വറ്റൽമുളകാണ്. അത് നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നല്ലോണം ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലോട്ട് കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില, എന്നിട്ട് നല്ലോണം പേസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൽ നമ്മൾ തൈര് ആഡ് ചെയ്യാൻ മറന്നുകൊണ്ട് പിന്നെ ഞാൻ പകുതിയിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അത് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. ഇതിലോട്ട് വേണമെങ്കിൽ നമുക്കൊരു മുട്ടയും കൂടെ ആഡ് ചെയ്യാം, പക്ഷേ എനിക്ക് മുട്ടയുടെ ആ ഒരു ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മുട്ട അവോയ്ഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് മസാലപ്പൊടി എന്ന് പറയുമ്പോൾ സാധാ ഇടുന്നത് തന്നെ ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കോൺഫ്ലവർ പൊടി എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കേണ്ടത്, അതിന് വേണ്ടി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ മെയിൻ ക്യാരക്ടർ പറയാൻ പറഞ്ഞ ഉപ്പ്, അത് പിന്നെ എല്ലാത്തിനും വേണമല്ലോ, അത് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അതിന് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനൊരു അരമണിക്കൂർ വെച്ചോളൂ. അതിനുശേഷം നല്ല ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമ്മുടെ ചിക്കൻ മസാലയൊക്കെ പിടിച്ച് സെറ്റായിരിക്കുകയില്ലേ, അത് നമുക്കങ്ങ് പതുക്കെ ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എങ്കിലും നമുക്ക് ആ ഒരു കറക്റ്റ് പരുവം കിട്ടുള്ളൂ. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മൾ രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല മുരിഞ്ഞ ചിക്കൻ ഫ്രൈ കിട്ടും. കണ്ടോ, അപ്പോൾ ഒരു സൈഡ് മൊത്തം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സൈഡിൽ ഞാൻ ഇതാക്കി, എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയി. ടേസ്റ്റ് ചെയ്യണമല്ലോ, ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്തതിന് നല്ല ഒരു ടേസ്റ്റുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.